Hi guys, welcome back to Kayaan's World. ഒരിക്കൽ കൂടി എല്ലാവർക്കും Kayaan's Worldലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് അഡ്വാൻറ്റേജസ് ഓഫ് ബീയിങ് എ ക്യാബിൻ ക്രൂ ആണ്. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കുറച്ച് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിസ്അഡ്വാൻറ്റേജസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പേരെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇങ്ങനെയാണോ പാസഞ്ചേഴ്സ് ഇങ്ങനെ റൂഡായിട്ട് ബിഹേവ് ചെയ്യുമോ, അങ്ങനെയാണോ ഇങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. നിങ്ങൾ ഒന്നുകൊണ്ട് വറി ചെയ്യേണ്ട ആവശ്യമില്ല. You are capable to deal with all those passengers. Right off the training, നിങ്ങൾ അതിന് കേപ്പബിൾ ആയിട്ടാണ് അതിനുള്ളിൽ നിന്ന് ഇറങ്ങുന്നത്. നിങ്ങൾ പല കൈൻഡ് ഓഫ് പാസഞ്ചേഴ്സിനെ ഡീൽ ചെയ്യേണ്ടി വരും. റൂട്ട് പാസഞ്ചേഴ്സ് ഉണ്ടാവും, അറ്റൻഷൻ സീക്കേഴ്സ് ഉണ്ടാവും, കുറച്ച് ആറ്റിറ്റ്യൂഡ് ആൻഡ് ഈഗോ കാണിക്കുന്നവരുണ്ടാവും, തീരെ പേടിയുള്ള ആൾക്കാരുണ്ടാവും, കുറച്ചൊരു മീഡിയം ടൈപ്പ് ആൾക്കാരുണ്ടാവും, ഹൈ പ്രൊഫൈൽഡ് ആൾക്കാരുണ്ടാവും, മീഡിയം ലോ പ്രൊഫൈൽഡ് ആൾക്കാരുണ്ടാവും. ഇതെല്ലാം വളരെ ധൈര്യത്തോടെ പുഞ്ചിരിച്ച് ഒരേ രീതിയിൽ എല്ലാവരും എങ്ങനെ ഡീൽ ചെയ്യുന്നുള്ളത് നമ്മുടെ ഓരോ പെർട്ടിക്കുലർ എയർലൈൻ തരുന്ന ട്രെയിനിങ്ങിൽ അവർ നമ്മളെ മിടുക്കന്മാരും ആക്കിയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറക്കി വിടുന്നത്. യു ജസ്റ്റ് ഡോണ്ട് ഹാവ് ടു വറി അബൌട്ട് എനിത്തിങ്. അങ്ങനെ അതിനെക്കുറിച്ച് ആലോചിച്ചൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ നെഗറ്റീവ്സും, ഞാൻ പറഞ്ഞ നെഗറ്റീവ്സ് ആയിക്കോട്ടെ, എല്ലാ മേഖലയിലും ഏത് തൊഴിൽ പോയാലും അതിൻ്റെതായ നെഗറ്റീവ്സ് ഉണ്ട്. അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. അതുപോലെ തന്നെ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ മതി. സോ ലെറ്റ്സ് ഗോ ടു ദ ടോപ്പിക് അഡ്വാൻറ്റേജസ് ഓഫ് ബീയിങ് എ ക്യാബിൻ ക്രൂ. എന്തായിരിക്കും അഡ്വാൻറ്റേജസ്? ഇത്ര യങ്ങർ ഏജിൽ ജസ്റ്റ് 18 ആവുമ്പോൾ തന്നെ നിങ്ങളൊരു ഹയർ സാലറിയിലേക്ക് നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ സാലറി എന്നൊരു ഇതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹൈ സാലറി തന്നെയാണ് ഇതിൻ്റെ ഫസ്റ്റ് ബെനിഫിറ്റ്. 18 വയസ്സാവുന്ന ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ഉയർന്ന സാലറിയാണ് ഈ ജോലിയിലൂടെ ലഭിക്കുന്നത്. നമ്മൾ നോക്കാം, ഡൊമസ്റ്റിക്കിൽ വർക്ക് ചെയ്താലും ഇന്റർനാഷണൽ എയർലൈനിൽ വർക്ക് ചെയ്താലും നല്ലൊരു ഹൈ സാലറിയാണ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുക. 18 വയസ്സ് മിനിമം ക്വാളിഫിക്കേഷനിലുള്ള ഒരാൾക്ക്, +2 എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മിനിമം ക്വാളിഫിക്കേഷന് ഡൊമസ്റ്റിക് എയർലൈനിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു 6 സാലറി തന്നെയാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോകുന്നത്. 5 സാലറി ടു 6 സാലറി, അതൊരു വലിയൊരു ഹ്യൂജ് എമൗണ്ടിന് ഇത്രയും ചെറിയ പ്രായത്തിനിടയ്ക്ക്. ഈവൻ നിങ്ങൾ ഇന്റർനാഷണൽ എയർലൈനിൽ പോവുകയാണെങ്കിൽ പിന്നെ പറയുകയുണ്ട്, നല്ലൊരു ഹ്യൂജ് എമൗണ്ടാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോകുന്നത്. അത് മിനിമം ബേസിക് ക്വാളിഫിക്കേഷനിൽ ഇത്ര ഒരു ഹ്യൂജ് സാലറി അത് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു സാലറി ഈ ഒരു ജോബിന് മാത്രമേ ഉള്ളതെന്ന് ഞാൻ പറയുള്ളൂ. സോ വൺ ഓഫ് ദി ബെസ്റ്റ് ബെനിഫിറ്റ് ആണ് സാലറി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ മിക്കവരും ദേ ഡു അപ്ലൈ ഫോർ ക്യാബിൻ ക്രൂ ജോബ് ഓൺലി ബിക്കോസ് ഓഫ് സാലറി. ആ ഒരു കാര്യം ആർക്കും അത് മറച്ചു വയ്ക്കാൻ പറ്റില്ല. ഈവൻ ഡ്യൂറിങ് ദ ഇൻ്റർവ്യൂ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ജോബ് ചൂസ് ചെയ്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബിക്കോസ് ഓഫ് സാലറി എന്ന് പറയുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, അതൊരു റീസൺ ആണ്. സെക്കൻഡ് തിങ് ഈസ് ട്രാവലിംഗ് ആണ്. യു ഗെറ്റ് പെയ്ഡ് ടു ട്രാവൽ. ആക്ച്വലി അവർ നിങ്ങൾക്ക് കാശ് തരണം ട്രാവൽ ചെയ്യാനായിട്ട്. ഈവൻ ദോ യു ആർ വർക്കിംഗ്, നിങ്ങൾ അതിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് അവർ പൈസ തന്നിട്ടല്ലേ നിങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡിഫറെൻറ്റ് ഡെസ്റ്റിനേഷൻസിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ആർക്കും സ്വപ്നം പോലും കാണാത്ത കാര്യമല്ലേ ഡെയിലി നിങ്ങൾ ഡിഫറെൻറ്റ് ഡെസ്റ്റിനേഷൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, അവിടെ എക്സ്പ്ലോർ ചെയ്യുന്നു, ന്യൂ കൾച്ചർ കാണുന്നു, ന്യൂ പീപ്പിളിനെ കാണുന്നു, ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫുഡ് കഴിക്കുന്നു. എല്ലാം കൊണ്ടും വ്യത്യസ്തമായൊരു ലോകമാണ് ആക്ച്വലി അത്. അതുകൊണ്ട് തന്നെ ട്രാവലിംഗ് ആണ് സെക്കൻഡ് ബെനിഫിറ്റ് ആയിട്ട് ഞാൻ പറയുന്നത്. ദ തേർഡ് തിങ് ഇസ് ടിക്കറ്റ്സ് ആണ്. എല്ലാ എയർലൈനിനും തന്നെ, ഈവൻ ഇന്റർനാഷണൽ ആയാലും ഡൊമസ്റ്റിക് ആയാലും, ഞാൻ പറയുന്നില്ല ഫുൾ ഫ്രീ ടിക്കറ്റ് അവർ പ്രൊവൈഡ് ചെയ്തെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ യെസ്, എക്സാക്ട്ലി, ദേ ഹാവ് കൈൻഡ് ഓഫ് ഡിസ്കൗണ്ടഡ് ടിക്കറ്റ്സ് അവരുടെ കയ്യിലുണ്ട്. ഈവൻ ഞാൻ വർക്ക് ചെയ്ത സൗദി അറേബ്യൻ എയർലൈൻസിൽ വി ഹാഡ് 5 എക്സ് ക്യാബ്സ് എന്ന് പറയും. 5 എക്സ് ക്യാബ്സ് എന്ന് പറഞ്ഞാൽ അതിൽ ഫ്രീ ടിക്കറ്റാണ്. ആ 5 ടിക്കറ്റ് എനിക്ക് ഫ്രീ ആയിരുന്നു. എക്സാക്ട്ലി, ഡിസ്കൗണ്ട് ഞാൻ പറയുന്നില്ല, ഫുൾ ഫ്രീ ടിക്കറ്റ്. ജസ്റ്റ് ടാക്സ് മാത്രമാണ് ഞാൻ അതിൽ അടയ്ക്കേണ്ടി വരുന്നത്. അത് മിനിമം എമൗണ്ട് പറയുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെയുള്ള ടിക്കറ്റ് 3-1 4-1 എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ ടിക്കറ്റ്സ് നമുക്കുണ്ട്. അത് നമ്മൾ ചെറിയൊരു എമൗണ്ട്, അതിൻ്റെ കാൽഭാഗം അല്ലെങ്കിൽ അരഭാഗം അടയ്ക്കേണ്ടി വരും. ഡിപ്പെൻസ് ഓൺ ദ അവൈലബിലിറ്റി, സീറ്റിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഇന്ത്യയിലാണെങ്കിൽ ഡൊമസ്റ്റിക്കിലാണെങ്കിൽ അതുപോലെ തന്നെ ഡിസ്കൗണ്ടഡ് ടിക്കറ്റ്സ് ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്, സ്പൗസിന്, കുട്ടികൾക്ക്, അങ്ങനെ ഇഷ്ടംപോലെ പേർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. ചില പെർട്ടിക്കുലർ എയർലൈൻസിന് അവർക്ക് ബഡി സിസ്റ്റം കൂടിയുണ്ട്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ആർക്ക് വേണമെങ്കിലും ട്രാവൽ ചെയ്യാനുള്ള സംവിധാനം കൂടിയുണ്ട്. സോ അത് തേർഡ് വൺ ഈസ് ഓഫ് കോഴ്സ് ട്രാവലിംഗ് ആണ്. പിന്നെ ഫോർത്ത് വൺ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ കാര്യമാണ്. അത് ഡൊമസ്റ്റിക്കിലാണെങ്കിൽ മാത്രം ഞാൻ പറയുന്നത്, ഡൊമസ്റ്റിക് എയർലൈൻസിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് കൂടി മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ട്. അവരെല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഈവൻ എത്ര വലിയ ഓപ്പറേഷൻ ആണെങ്കിൽ പോലും ദ കമ്പനി അവർ പേ ചെയ്യും. അത് വന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു ഒരു ചെറിയൊരു മൈനർ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. മൈനറായിരുന്നു, ഇറ്റ്സ് നോട്ട് ദാറ്റ് ഈവൻ മേജർ, ബട്ട് സ്റ്റിൽ ആ ഒരു എമൗണ്ട് അവർ തന്നെയാണ് ഡെറ്റ് ചെയ്തത്. ഞാൻ എക്സ്പീരിയൻസ്ഡ് ആണ്. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് ഒത്തിരി പേർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ദ തേർഡ് തിങ്, നിങ്ങൾക്ക് ഒത്തിരി ടൈം കിട്ടും. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഫ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇഷ്ടം പോലെ ടൈം കിട്ടും. ഈവൻ ലേ ഓവറിന് പോവാണ്, ഇപ്പം നമ്മൾ വേറൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോയിട്ട് അവിടെ നിൽക്കുകയാണെന്ന് വെച്ചോ, അവിടെ നിന്നാലും ആ ടൈം നിങ്ങൾക്ക് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ആക്ടിവിറ്റീസിന് യൂസ് ചെയ്യാൻ പറ്റും. ചിലർക്ക് ഇഷ്ടം ഉറങ്ങാനായിരിക്കും, ചിലർക്ക് പുറത്ത് പോകാനായിരിക്കും, ചിലർക്ക് പാർട്ടിക്കായിരിക്കും, ചിലർക്ക് യൂട്യൂബ് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും. പല പല ആക്ടിവിറ്റീസിന് വേണ്ടി നമുക്ക് പഠിക്കാനുള്ള സമയം കൂടെ അതിൻ്റെ ഉള്ളിൽ കിട്ടും. ഈവൻ +2 കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പോയെന്നുണ്ടെങ്കിൽ ഗ്രാജുവേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കറസ്പോണ്ടൻസ് ആയിട്ട് അവിടെ നിന്ന് പഠിക്കാനുള്ള ഇഷ്ടംപോലെ സമയമുണ്ട്, അങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ടൈം ഒരു നല്ലൊരു ഇതാണ്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് യു ക്യാൻ സ്വാപ്പ് യുവർ ഫ്ലൈറ്റ്. നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ചെയ്യണം, അത്യാവശ്യം ആ ഡേ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാവുന്ന ആരെങ്കിലും അത് പ്രയറായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഓൾറെഡി പ്ലാൻ ചെയ്തൊരു കാര്യത്തിന് വേണ്ടി നമുക്ക് നമ്മുടെ ഫ്ലൈറ്റ് വേറൊരാൾക്ക് സ്വാപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും, മറ്റേ അയാളുടെ ഫ്ലൈറ്റ് ഒരു ദിവസത്തിൽ എടുക്കാൻ പറ്റും. അത് എല്ലാ എയർലൈൻസിനും ഉണ്ടോ എന്ന് എനിക്കല്ല, ഞാൻ ഓക്കെ ചെയ്ത് 2 എയർലൈനിലും അതും ഉണ്ടായിരുന്നു. ഓക്കെ, മിക്ക എയർലൈനിലും ഉണ്ടെന്നാണ് എൻ്റെ ഒരിത്. പിന്നെ ഫ്ലൈയിൻ്റെ റോസ്റ്റർ വന്നതിന് മുന്നേ നിങ്ങൾക്ക് ഞാൻ സൗദി അറേബ്യൻ എയർലൈൻസിൻ്റെ കാര്യം പറയാം. നിങ്ങൾക്ക് നിങ്ങളൊരു ഫ്ലൈയിങ് പാർട്ട്ണർ ചൂസ് ചെയ്യാൻ പറ്റും, അത് നിങ്ങളുടെ കൂടെ ഫ്ലൈ ചെയ്യാൻ പറ്റും. എൻ്റെ കുട്ടി വന്നിട്ടുണ്ട്, എന്തോ കാണിച്ച, ഇതെൻ്റെ മകൻ കയാൻ, കിച്ചു എന്ന് വിളിക്കും. അതിൻ്റെ ഇടയിൽ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി ഓടി വന്നതാണ്. അത് പൊന്നപ്പുറത്ത് പോയി കളിച്ചേ, ചെല്ല ഓടിപ്പോക്കോ, ടാറ്റ ബൈ ബൈ പറഞ്ഞു വിട്ടു. സോ ഞാൻ ഇപ്പോൾ എന്താ പറഞ്ഞു വന്നാൽ ഫ്ലൈങ് പാർട്ട്ണർ ചൂസ് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. ഫ്ലൈങ് പാർട്ട്ണർ ചൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ മന്ത് ഫുള്ള് നിങ്ങളുടെ ഫ്രണ്ടിനെയോ ആരും ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ നമുക്ക് സെയിം റോസ്റ്റർ ചൂസ് ചെയ്തിട്ട് ഫ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ബെനിഫിറ്റ് സൗദി അറേബ്യൻ എയർലൈൻസിലുണ്ടായിരുന്നു. ഓക്കെ, ഒറ്റയ്ക്ക് ഫ്ലൈ ചെയ്താലും കുഴപ്പമില്ല. ഈവൻ ഒറ്റയ്ക്ക് ഫ്ലൈ ആണെങ്കിൽ പോലും യു കൻ ഫ്ലൈ വിത്ത് ഡിഫറെൻറ്റ് നാഷണാലിറ്റീസ്. ഇന്റർനാഷണൽ ആണെന്നുണ്ടെങ്കിൽ പല നാഷണാലിറ്റി ആയിട്ടുള്ള പിള്ളേർ കൂടി, ഒരാളായിട്ട് സ്ഥിരമായിട്ട് നമ്മൾ ആരെ കൂടെ ഫ്ലൈ ചെയ്യുന്നില്ല. ഈവൻ ക്യാപ്റ്റൻ ആയാലും ക്രൂ ആയാലും പാസഞ്ചർ ആയാലും അത് ഡെയിലി മാറിക്കൊണ്ടിരിക്കും. ഒരു പെർട്ടിക്കുലർ ആൾ ഇന്ന ആളുടെ കൂടെ നമ്മൾ സ്ഥിരം ഫ്ലൈ ചെയ്യുന്ന, അപ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഈവൻ ഞാൻ ഡിസ്അഡ്വാൻറ്റേജസിൽ പറഞ്ഞ പോലെ റൂഡായിട്ടുള്ളൊരു പാസഞ്ചർ ഫേസ് ചെയ്യുന്നു വെച്ചോ, നെക്സ്റ്റ് ഫ്ലൈറ്റ് നിങ്ങൾ ചിലപ്പോൾ ജന്മത്തിലെ അയാൾ അങ്ങനെ ഒരു വ്യക്തിനെ ഇനി കണ്ടെന്ന് കൂടി വരില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടിട്ട് ഇപ്പുറത്ത് കൂടെ വിടാൻ പറഞ്ഞത്, എന്തെങ്കിലും ആരെങ്കിലും പറയണ കേട്ടാൽ തന്നെ. പിന്നുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 സ്റ്റാർ ഹോട്ടലിലുള്ള അക്കോമഡേഷൻ ആണ്. നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ലേ ഓവർ പോയി, ഞാൻ പറഞ്ഞു, ഒരു സ്ഥലത്ത് നിന്ന് ഫ്ലൈറ്റ് ചെയ്ത് വേറെ ഡെസ്റ്റിനേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ സ്റ്റേ ഓവർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ലേ ഓവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 5 സ്റ്റാർ ഹോട്ടലിലായിരിക്കും നിങ്ങളുടെ അക്കോമഡേഷൻ അവർ ബുക്ക് ചെയ്തിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും 5 സ്റ്റാർ ഹോട്ടൽ ഞാൻ പറയുമ്പോൾ അവിടെ തന്നെ നമുക്ക് 5 സ്റ്റാർ ഫെസിലിറ്റി, പ്രൊഫഷണൽ സർവീസാണ് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ അതുകൂടാണ്ട് തന്നെ ലോണ്ട്രി ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. അത് വലിയൊരു ബെനിഫിറ്റാണ്. 5 സ്റ്റാർ ഹോട്ടലിൽ നമുക്ക് വെറുതെ പോയി കയറി താമസിച്ച് കഴിഞ്ഞാൽ എത്ര രൂപ ചിലവ് വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ നമുക്ക് പറയാവുന്ന വലിയൊരു അഡ്വാൻറ്റേജ് നോളജാണ്. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു മുന്നത്തെ വീഡിയോയിൽ പല വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഓൺ ബോർഡ് കൂടുതലായിട്ടും ഉള്ളത്. ഓൺ ബോർഡ് ഇൻ ദ സെൻസ് നമ്മൾ പാസഞ്ചേഴ്സിൻ്റെ കൂടെ ഫ്ലൈ ചെയ്യുന്നത്. സേഫ്റ്റി എന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡ് ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. ഈ കിട്ടുന്ന നോളജ് നമ്മൾ പല എമർജൻസി പ്രൊസീജിയേഴ്സ് അതിൽ പഠിക്കുന്നുണ്ട്, എമർജൻസി ഇവാക്യുവേഷൻസ് പഠിക്കുന്നുണ്ട്, ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് സേഫ്റ്റി ഉപകരണങ്ങളെ പറ്റി പഠിക്കുന്നത്, അതിൻ്റെ യൂസ് പഠിക്കുന്നുണ്ട്, അതെങ്ങനെ ഇതാകുമെന്ന് പഠിക്കുന്നുണ്ട്. ഫസ്റ്റ് എയ്ഡിൽ തന്നെ CPR തുടങ്ങി ചൈൽഡ് ബർത്ത് വരെയുള്ള പല കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. നമുക്ക് അതിനുള്ളൊരു കഴിവാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പം നിങ്ങളിപ്പോൾ വെറുതെ ഇപ്പോൾ ഫ്ലൈറ്റിലാവണം നിർബന്ധമില്ല, വെറുതെ ഒന്ന് നടന്നു പോകുമ്പോൾ ആരെങ്കിലും ഒരാൾ താഴെ വീണ് കഴിഞ്ഞാൽ ഓടി ചെന്ന് അയാളുടെ പൾസും എല്ലാം നോക്കാനുള്ള ഒരു കഴിവ്, അല്ലാതെ എനിക്കൊരു ധൈര്യം നിങ്ങളിലുണ്ട്. CPR പെർഫോം ചെയ്യാനുള്ള ഒരു ധൈര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സോ ഇതല്ല ഈ ട്രെയിനിങ്ങിലൂടെ നിങ്ങളൊരു ക്രൂ ആവുന്നതിലൂടെ ഇങ്ങനൊരു നോളജ്, നിങ്ങൾ ഏത് സമയം അലേർട്ടായിരിക്കും. മറ്റുള്ളവരെ ആർക്കെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെന്ന് സേവ് ചെയ്യാനുള്ളൊരു കഴിവ് നിങ്ങളിലേക്ക് ഓട്ടോമാറ്റിക്കലി വരും. അത് വലിയൊരു ബെനിഫിറ്റാണ്. പിന്നെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ലാംഗ്വേജസ് പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഇൻ്റർനാഷണൽ ഫ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ പല ക്രൂ ഉണ്ടാവും, പല സ്ഥലങ്ങൾ നമ്മൾ പോകുന്നുണ്ടാവും. പല ലാംഗ്വേജസ് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ ചോദിച്ച് തിരിച്ചു മറിച്ചൊക്കെ പഠിക്കാൻ പറ്റും. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടംപോലെ ഫുഡ്, വെറൈറ്റി ഓഫ് ഫുഡ് ട്രൈ ചെയ്യാനുള്ള അവസരമുണ്ട്, പല സ്ഥലങ്ങൾ കാണാനുള്ള അവസരമുണ്ട്. അതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും ചെന്ന് നമ്മൾ ലേവറിന് പുറത്ത് പോയി അടിച്ച് പൊളിക്കുക അങ്ങനെയൊന്നുമല്ല, 1-2 പ്രാവശ്യം പുറത്തേക്ക് പോകാം. ഞാനൊരു വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേവറിന് പോയിട്ടുണ്ടെങ്കിൽ കിടന്നുറങ്ങുന്ന ഒരാളാണ്. മിക്ക സമയം ഞാൻ അധികം പുറത്ത് പോകാറുണ്ട്. 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം മാക്സിമം അവിടെ പോയിട്ട്. പിന്നെ നമ്മൾ യൂഷ്വലി പോകുന്ന സ്ഥലങ്ങളിൽ എപ്പോഴും പുറത്തിറങ്ങി നടക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു നോളജ് ഉള്ളതുകൊണ്ട് ഞാൻ മിക്കവാറും റെസ്റ്റ് എടുക്കുകയാണ് ചെയ്യാറ്. സോ ഇത്രയുള്ള കാര്യങ്ങൾ, ഡിസ്അഡ്വാൻറ്റേജസ് ഞാൻ പറഞ്ഞതിനേക്കാളും ഒത്തിരി അധികം ബെനിഫിറ്റ്സ് ആണുള്ളത് ക്രൂ ആവുന്നത് കൊണ്ട് തന്നെ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും കയാൻസ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സോ കീപ്പ് ഓൺ വാച്ച് കയാൻസ് വേൾഡ്. താങ്ക് യു ആൻഡ് ബൈ.